KSKTUവിന്റെ നേതൃത്വത്തിൽ ഓച്ചിറ ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ മാർച്ചും ധർണയും നടത്തി. പുതിയ തൊഴിലുറപ്പ് നിയമ ഭേദഗതി പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു മാർച്ചും ധർണയും നടത്തിയത്. കേന്ദ്ര സർക്കാരിന്റെ പുതിയ തൊഴിലുറപ്പ് നിയമം പിൻവലിക്കുക, തൊഴിലുറപ്പ് അവകാശങ്ങൾ സംരക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് KSKTU ഓച്ചിറ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓച്ചിറ ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. KSKTU കൊല്ലം ജില്ലാ ജോയിന്റ് സെക്രട്ടറി PB സത്യദേവൻ ധർണ ഉദ്ഘാടനം ചെയ്തു. ആ ദാരിദ്ര്യത്തിൽ നിന്ന് മോചനം നേടാൻ വേണ്ടിയാണ് 2006 ഒന്നാം UPA സർക്കാർ നടപ്പാക്കിയ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമം. അന്ന് ഇന്ത്യയിലെ ഇടതുപക്ഷത്തിന് വലിയ ശക്തിയും സ്വാധീനവുമുള്ള സമയമാണ്. അന്ന് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ ഇന്ത്യയുടെ ഭരണ നേതൃത്വം ഈ ഇടതുപക്ഷത്തിന്റെ കൈകളിലാകണം എന്ന് അവരും തീരുമാനിച്ചിരുന്നു. അവർ തീരുമാനിച്ചു എന്ന് മാത്രമല്ല, അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ RSSന്റെ പോളിറ്റ് ബ്യൂറോ അംഗവും പശ്ചിമ ബംഗാളിന്റെ മുഖ്യമന്ത്രിയുമായിരുന്ന ജ്യോതി ബാസുവിനെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാക്കണം എന്ന് പോലും ഒരു ചർച്ച ഉയർന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അപ്പോഴും തീരുമാനിച്ചു, വ്യക്തമായ ഒരു ഭൂരിപക്ഷമില്ലാത്ത കാലത്തോളം അധികാര കസേര പങ്കാളിത്തത്തിൽ പോകുന്നതുകൊണ്ട് യാതൊരു അർത്ഥവുമില്ല. P. ബിന്ദു അധ്യക്ഷത വഹിച്ചു. S. സുരേഷ് കുമാർ, KSKTU ശൂർനാട് ഏരിയ പ്രസിഡന്റ് K. സുഭാഷ്, സുരേഷ് നാറാണത്ത്, ബാബു കൊപ്പാറ, അറുമുഖൻ, കബീർ എൻസൈൻ, A. അജ്മൽ, K. ഷെറിൻ എന്നിവർ പങ്കെടുത്തു. 20 വർഷത്തിന് മുമ്പ് ഈ പദ്ധതി നമ്മുടെ രാജ്യത്ത് നിയമമായി മാറി. അന്ന് നാട്ടിടങ്ങളിൽ കുറെ തൊഴിലാളികൾ ഏറ്റെടുത്തു. അതിന്റെ പടിക്കാരായി വന്നപ്പോൾ നാട്ടിൻപുറത്തെ ആളുകൾ ചെറിയ ചർച്ചകൾ ചെയ്തു. ഒരാവശ്യമില്ലാതെ കുറെ സ്ത്രീകൾക്ക് തെങ്ങിന്റെ വിറവെടുക്കാനും മണ്ണ് വെട്ടാനും ഒക്കെ ചുമ്മാതെ കാശ് കൊടുക്കുക, ഈ കാശെല്ലാം കൂടെ ഖജനാവിലെടുത്ത് വേറെ ആവശ്യത്തിന് ഉപയോഗിച്ചുകൂടെ എന്നുള്ള നെഗറ്റീവ് ചർച്ചകൾ ഉണ്ടായിരുന്ന നാടാണ്. ഇന്ത്യയിൽ ഈ നിയമം പാസ്സാക്കിയപ്പോൾ പാർലമെന്റ് കൃത്യമായി അടയാളപ്പെടുത്തിയത് അൺസ്കിൽഡ് വർക്ക് എന്നുള്ള നിലയിലാണ്. എന്നുവെച്ചാൽ വലിയ കായിക അധ്വാനമില്ലാതെ ജോലി ചെയ്യാൻ കഴിയുന്ന മനുഷ്യൻ അവനൊരു വരുമാനത്തിന് ഒരിടം കണ്ടെത്തുന്ന നിയമമായിരുന്നു. ന്യൂസ് ബ്യൂറോ, ഓച്ചിറ.